Can you tell me? What is this? This is a pencil. So it is a noun of a thing and also it is visible. Le, this is tangible. എനിക്ക് ഇതിനെ തൊടാം. നിങ്ങൾക്ക് ഈ പെൻസിൽ കാണാം. അങ്ങനെ കാണാനും തൊടാനും ഒക്കെ പറ്റുന്ന നൗൺസിനെ നമ്മൾ എന്ത് പറയുമെന്നറിയാമോ? കോൺക്രീറ്റ് നൗൺസ്. CONCRETE. വാട്ട് ആർ ദേ കോൾഡ്? ആ വെരി ഗുഡ്, കോൺക്രീറ്റ് നൗൺസ്. വൺസ് അഗെയിൻ യു സേ കോൺക്രീറ്റ് നൗൺസ്. എക്സാമ്പിൾ പെൻസിൽ, പെൻ, എനിത്തിങ്, എനിത്തിങ് വിച്ച് യു ക്യാൻ സീ ഓർ ടച്ച്. In opposite to this concrete, one category of noun is there, that is abstract noun. ഇപ്പം നിങ്ങൾക്ക് പറയാമോ അബ്സ്ട്രാക്റ്റ് എന്തായിരിക്കുമെന്ന്? കോൺക്രീറ്റ് തൊടാൻ പറ്റുന്നതാണെങ്കിൽ അബ്സ്ട്രാക്റ്റ് എന്തായിരിക്കും? ഫൈൻ, എക്സലൻറ്റ്. ദ നൗൺസ് വിച്ച് വി കെ നോട്ട് ടച്ച് ഓർ സീ ഓർ ടേ വിച്ച് വി കെ നോട്ട് ടച്ച് ഓർ സീ. ഫൈൻ, അതായത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കേൾക്കാൻ പറ്റില്ല, സ്മെൽ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഫൈവ് സെൻസസ് വെച്ച് നമ്മൾക്ക് ഒന്നും സെൻസ് ചെയ്യാൻ പറ്റാത്ത ഗ്രൂപ്പ് ഓഫ് നൗൺസ്, അങ്ങനെയുള്ള കാറ്റഗറി ഉണ്ട്. എക്സാമ്പിൾ പറയട്ടെ. ഐ ലവ് മൈ സ്റ്റുഡൻസ് ഇൻ ക്ലാസ് 4. ഇഫ് ഐ സേ ദാറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ സ്നേഹം? യു ക്യാൻ എക്സ്പീരിയൻസ്, അല്ലേ? ടീച്ചർ വഴക്ക് പറയുമ്പോൾ, ടീച്ചർ പഠിപ്പിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. പക്ഷേ സ്നേഹം എന്നൊരു സാധനം പാക്ക് ചെയ്ത്